നിങ്ങളുടെ അച്ഛൻ ഇപ്പൊ എന്റെ ശത്രുവാ. കാരണം ഞാൻ എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്ന് അങ്ങേര് കരുതുക. കരുതിക്കോട്ടെ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. അതിന് നിങ്ങള് കുറ്റക്കാരുമല്ല. കാരണം ഞാൻ ജീവിച്ചത് അങ്ങേരോടൊപ്പം. ഒത്തിരി കഷ്ടപ്പാടും ഒത്തിരി ബുദ്ധിമുട്ടും സഹിച്ചാ ജീവിച്ചതും നിങ്ങളെ 3 പേരെ പെറ്റു വളർത്തിയതും. ഇല്ലായ്മയും വല്ലായ്മയും നിങ്ങളെ അറിയിക്കാതെ തന്നെയാ വളർത്തിയതും. പലപ്പോഴും പച്ചവെള്ളം കുടിച്ച് പിശപ്പടക്കിയിട്ടുണ്ട്. സാരി മുറുക്കി കുത്തി നടന്നിട്ടുണ്ട്. ഒന്നിനും ഒരു കാര്യത്തിനും പരാതിയോ പരിഭവമോ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ അച്ഛനോട് വഴക്കിട്ടിട്ടില്ല. ഒരു തരി പൊന്നിന് വേണ്ടിയോ എന്തിന് ഒരു ബ്ലൗസ് പീസ് വാങ്ങി തരാൻ പോലും ഞാൻ നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞിട്ടില്ല. അങ്ങേർക്ക് വാങ്ങി തരാനും കഴിഞ്ഞിട്ടില്ല. ഈ വീട്ടില് ഒരു തരി പറ്റില്ലാത്ത കഞ്ഞിക്കലം എന്റെ മക്കൾ ആരും കണ്ടിട്ടില്ല. ഞാനിതുവരെ ആരെ അറിയിച്ചിട്ടുമില്ല. അത് ഞാനൊരമ്മയും ഒരാളുടെ ഭാര്യ ആയതുകൊണ്ട്. അതാകണ ഒരു കുടുംബിനിയെന്ന് ഞാൻ കരുതി. അങ്ങനെ മക്കളെയും ഭർത്താവിനെയും സ്നേഹിച്ച് ജീവിച്ചൊരു സ്ത്രീയാ ഞാൻ. അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന? കാര്യമുള്ളതുകൊണ്ട്. മോനെ, നീ എന്റേത് കൂടിയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് ഈ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന് കരുതി ഞാൻ രുക്മിണിക്ക് വാക്ക് കൊടുത്തു, രമ്യയെ എന്റെ മോൻ കല്യാണം കഴിക്കുമെന്ന്. നാളെ നിന്റെ കല്യാണമാ മോനെ. നീ രമ്യയെ കല്യാണം കഴിക്കണം. ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അകലേ നോവിനാലേ